നമസ്കാരം. ഒട്ടനവധി ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. വരും നാളുകൾ ഇവർക്ക് പ്രതീക്ഷകളുടേതാണ്. സകല ദുഃഖങ്ങളും അകറ്റി സർവ്വസൗഭാഗ്യങ്ങളിലേക്കും എത്താൻ കഴിയുന്ന ചില നക്ഷത്രജാതകർ. നവംബർ മാസം 2, 3, 4, 5 തീയതികൾ ഇവരെ സംബന്ധിച്ച് ശുക്രൻ അടിക്കുന്ന സമയം തന്നെയാണ്. ശുക്രൻ ചിലർക്ക് നല്ലത് നൽകും എന്ന് പറയും പോലെ ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു അവസരമാണ് ഈ 5 ദിനങ്ങൾ. ഈ 5 ദിനങ്ങളിൽ ഇവർക്ക് സകല കഷ്ടപ്പാടും മാറി, സകല മനോവേദനയും മാറി, സകല ദുരിതവും മാറി, തീരാവ്യാധികളുണ്ടെങ്കിൽ അതൊക്കെ മാറി ഈ നാളുകാർക്ക് ഒരു ആശ്വസിക്കാൻ കഴിയുന്ന, സമാധാനം ലഭിക്കുന്ന ഒരു സമയമായി മാറും ഈ 5 ദിനങ്ങൾ. നവംബർ മാസം 2-ാം തീയതി മുതൽ 5 ദിവസം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വളരെ നല്ല, വളരെ സന്തോഷകരമായിട്ടുള്ള, അവരുടെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുന്ന രീതിയിലുള്ള നല്ല ഭാഗ്യങ്ങൾ വന്നു ചേരും. ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇവർക്ക് ഏതെല്ലാം രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് വന്നു ചേരുന്നത് എന്നറിയാം. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് എത്രത്തോളം വേഗത്തിൽ നടക്കും എന്നറിയാം. ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഇതൊക്കെ നമുക്കറിഞ്ഞ് ഇന്ന് മുന്നോട്ട് പോകാം. ആദിപരാശക്തിയായ ശക്തി സ്വരൂപിണിയായ ദേവിയെ പ്രാർത്ഥിച്ചാൽ അത്ഭുത ഫലസിദ്ധിയാണ് ലഭിക്കുക. അത്ഭുതമായ ഫലസിദ്ധി ലഭിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് ദേവി. ഈ ദേവിയെ പ്രാർത്ഥിച്ച് ഈ നക്ഷത്രജാതകർ മുന്നോട്ട് പോകുക. വേഗത്തിൽ ഫലം ലഭിക്കും. ദേവി നിങ്ങൾക്ക് എത്ര വലിയ കഠിനമായ ദുഃഖമാണ് എങ്കിലും അതൊക്കെ മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക ഇവർക്ക് സൗഭാഗ്യങ്ങൾ ഏറെ വന്നു ചേരും. നവംബർ മാസം 2, 3, 4, 5 തീയതികളിൽ അത്ഭുതപ്പെടുത്തുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഭാഗ്യമാണ് ഇവർക്ക് വന്നു ചേരുക. ദുഃഖങ്ങൾ ഒക്കെ ഒഴിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ പോയി ഒരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. അത് നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ അകറ്റി ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് പോകാൻ കാരണമാകും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണ് എങ്കിൽ, അത് നടക്കുമോ ഇല്ലയോ എന്ന ചിന്തയുമായി നടക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾക്കിനി വരാനിരിക്കുന്നത് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ 3 നക്ഷത്രജാതകർക്ക് വരാനിരിക്കുന്ന 2, 3, 4, 5 തീയതികളിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും വന്നു ചേരും. അവർ പ്രതീക്ഷിക്കാതെ തന്നെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതിനു വേണ്ടിയിട്ട് അവർ പ്രയത്നിക്കുക, ക്ഷേത്രദർശനം നടത്തുക. പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് സകല സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ കാരണമാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. അടുത്ത നക്ഷത്രജാതകർ മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം. നവംബർ മാസം 2, 3, 4, 5 തീയതികളിൽ അപ്രതീക്ഷിതമായ ഒരു ധന ഒഴുക്കിൻ്റെ സമയമായിരിക്കും. പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം. ഇവർ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല. സകല വിഘ്നങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും. ഒരുപാട് ഉയർച്ച വന്നു ചേരും. കഷ്ടതകൾ അവസാനിക്കും. വിഘ്നങ്ങളൊക്കെ മാറും. ഒത്തിരി സമൃദ്ധിയിലേക്ക് വന്നു ചേരും. സ്വർണ്ണങ്ങൾ വാങ്ങും. പണം ധാരാളം വാങ്ങിക്കൂട്ടും. ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ബിസിനസ്സിൽ ലാഭങ്ങളുണ്ടാകും. ധാരാളം കസ്റ്റമറിനെ ലഭിക്കും. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രജാതകർക്ക് സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. അടുത്തത് കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ 3 നക്ഷത്രജാതകർ. ഒരുപാട് സങ്കടങ്ങളായിരുന്നു, ഒരുപാട് ദുഃഖങ്ങളായിരുന്നു ഇവർ അനുഭവിച്ചത്. കഴിഞ്ഞ
5 വർഷക്കാലമായി ദുരിത കാലഘട്ടത്തിലൂടെയാണ് കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകർ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഇനി ഇവരെ സംബന്ധിച്ച് ഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരും. ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായും വീട് വയ്ക്കുവാനുള്ള ഒരു യോഗം വന്നു ചേരും. അതുപോലെ തന്നെ കാറ് വാങ്ങണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ കാറ് വാങ്ങിയിരിക്കും. എന്നാൽ ഈ കാറും തനിക്ക് വീടും ഒന്നുമല്ല പ്രശ്നം. തൻ്റെ മാനസികമായിട്ടുള്ള ഒരുപാട് ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും സമാധാനവുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടന്നു കിട്ടും. അതല്ല, വിദേശത്ത് അകപ്പെട്ട് ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ, നിങ്ങൾ അതിജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ആ സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾ ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും. കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ 3 നക്ഷത്ര ജാതകർക്ക് നവംബർ മാസം 2, 3, 4, 5 എന്നീ തീയതികളിൽ ഒരു നല്ല അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അതുപോലെ തന്നെ മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. വെള്ളി, ചൊവ്വ ദിനങ്ങളിലെ എൻ്റെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ കുറിക്കാം. പ്രാർത്ഥനാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥനയിൽ ഒരുപാട് പേർക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അതിൻ്റെ ഒരു പ്രയോജനം ലഭ്യമാകും. പരദേവത ക്ഷേത്ര ദർശനം നടത്തുക. മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകർ പരദേവത ക്ഷേത്ര ദർശനം നടത്തുക. പരദേവത ക്ഷേത്രം അറിയില്ല എങ്കിൽ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലാ രീതിയിലും വലിയ ഉയർച്ചകൾ നിങ്ങൾക്ക് വന്നു ചേരും. മഹാഭാഗ്യത്തിൻ്റെ സമയമാണ്. ദൈവം കൈപിടിച്ചുയർത്തും എന്ന് സാരം. നിങ്ങളുടെ സങ്കടങ്ങളെയൊക്കെ മാറ്റി ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് കഴിയും. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനഭാഗ്യം മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുകയാണ്. സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കുകയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഉയർച്ചയാണ്, ഭാഗ്യമാണ്. ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചവരല്ലേ നിങ്ങൾ? ഇനി സങ്കടങ്ങളൊക്കെ മാറണ്ടേ? ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് അഭിവൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരണ്ടേ? തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധി വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി, എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. സങ്കടങ്ങളൊക്കെ മാറട്ടെ എന്ന് സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. മാറിയിരിക്കും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.